കേരളത്തിലെ ന്യൂസ് ചാനലുകൾ മുഴുവൻ ഇന്ന് റിപ്പോർട്ട് ചെയ്തതും അതല്ലെങ്കിൽ ഇന്ന് ആവശ്യപ്പെട്ടതൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട പ്രവാസികളുടെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. പ്രവാസികളെ നാട്ടിലെത്തിക്കണം എന്നതിനെക്കുറിച്ച് തന്നെയാണ് ചർച്ചകൾ മുഴുവൻ. ആ ചർച്ചയുടെ അവസാനമായിട്ട് ഒന്നിനും ഒരു പരിഹാരമായില്ല എന്നുള്ളത് മാത്രമല്ല, മറിച്ച് പ്രവാസികളെ മുഴുവൻ നിരാശരാക്കുന്ന രൂപത്തിലുള്ള പറഞ്ഞു വെക്കലുമായിട്ടാണ് പല നേതാക്കന്മാരും വാർത്താ ചാനലുകൾ വിട്ട് ഇറങ്ങിപ്പോയത്. ഇന്ന് മുഖ്യമന്ത്രിയുടെ പ്രസ്താവന പ്രവാസികളെ നാട്ടിലേക്ക് എത്തിക്കണം, 3 മാസത്തേക്ക് അവരുടെ ചെലവിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞു വെച്ച് അവസാനം അദ്ദേഹം പറഞ്ഞ് അത് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്ന് മീഡിയ വൺ ചാനലിൽ കേന്ദ്ര പ്രവാസകാര്യ സഹമന്ത്രിയുടെ തത്സമയ പരിപാടി കാണാനിടയുണ്ടായി. അദ്ദേഹത്തോട് പ്രവാസികൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായിട്ട് മറുപടി പോലും അദ്ദേഹത്തിന് പറയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. പറയാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, എല്ലാ കാര്യത്തിനും അദ്ദേഹത്തിന് പറയാനുള്ളത് അത് തീരുമാനിക്കേണ്ടത് ഞാനല്ല, അതല്ലെങ്കിൽ എനിക്കതിനെക്കുറിച്ച് അറിവില്ല, അല്ലെങ്കിൽ ഞാൻ തീരുമാനിച്ചാൽ നടക്കില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. ചുരുക്കി പറഞ്ഞാൽ, കണ്ണുണ്ടായിട്ടും കാണാൻ കഴിയാത്ത ഇവരുടെയൊക്കെ മുന്നിൽ കൈ നീട്ടി യാചിക്കുന്നതിനേക്കാൾ നല്ലത് നെഞ്ചു നിവർത്തി പിടിച്ചുകൊണ്ട് അഭിമാനത്തോടുകൂടി ഈ വന്ന പരീക്ഷണത്തെ നേരിടാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രവാസികൾ മുന്നോട്ട് വരണം എന്നുള്ളത് തന്നെയാണ്. ഇതൊരു പരീക്ഷണമായിട്ട് തന്നെ കാണുക എന്നുള്ളതാണ്. ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഈ മഹാമാരിയെ നിങ്ങൾ ഏത് ഭാഗത്താണോ നിൽക്കുന്നത് അവിടെ നിന്നിട്ട് നിങ്ങൾ പ്രതിരോധിക്കാനുള്ള ഒരു സംവിധാനം ചെയ്യുക എന്നുള്ളതാണ്. ഇതിൻ്റെ അപ്പുറത്തേക്കായിട്ട് മറ്റൊന്നും നോക്കിക്കാണുന്നില്ല, കാരണം സംസാരിക്കുന്നതും പറയുന്നതൊക്കെ അങ്ങനെയാണ്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രവാസ ലോകത്തു നിന്ന് വരുന്ന ആളുകളെ ക്വാറന്റൈൻ പീരീഡിലേക്ക് മാറ്റുമ്പോൾ ക്വാറന്റൈനിലേക്ക് പ്രവേശിക്കുന്ന ഓരോ മലയാളിയെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ എല്ലാ അമ്പലങ്ങളാണെങ്കിലും പള്ളികളാണെങ്കിലും മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണെങ്കിലും അതുപോലെ തന്നെ നല്ലവരായ നല്ല മനുഷ്യരുടെ ഹോട്ടലുകളാണെങ്കിലും ലോഡ്ജുകളാണെങ്കിലും 5-സ്റ്റാർ ഫെസിലിറ്റി ഉള്ള ഹോട്ടലുകളാണെങ്കിലും എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുക. എല്ലാവരും വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന പ്രവാസികളായ ആളുകളെ ക്വാറന്റൈനിൽ പ്രവേശിക്കാൻ ഞാൻ എൻ്റെ വീട് വിട്ടു നൽകാം, ഞാൻ എൻ്റെ പള്ളി വിട്ടു നൽകാം, ഞാൻ എൻ്റെ വിദ്യാഭ്യാസ സ്ഥാപനം വിട്ടു നൽകാം, ഞാൻ എൻ്റെ ഹോട്ടൽ വിട്ടു നൽകാം, അങ്ങനെ ഓരോന്നോരോന്നോരോന്നായി പറയുമ്പോൾ ഇതൊന്നും ചെവിക്കൊള്ളാതെ ആലോചിക്കട്ടെ അതല്ലെങ്കിൽ തീരുമാനിക്കാം എന്നുള്ള രീതിയിലേക്ക് ഞാനിന്ന് കേന്ദ്ര സഹമന്ത്രിയുടെ ഒരു വാക്ക് ഞാൻ കേട്ട്, അദ്ദേഹം പറഞ്ഞത് നമ്മുടെ പ്രധാനമന്ത്രി എല്ലാ രാജ്യത്തെയും നേതാക്കന്മാരായിട്ട് ഊഷ്മളമായ ബന്ധത്തിലാണ്, അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളൊക്കെ പരിഹരിക്കും എന്നുള്ളതാണ്. അപ്പോഴും അദ്ദേഹം പ്രവാസികളെ തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുവരുന്ന കാര്യത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചില്ല, അത് തീരുമാനിക്കേണ്ടത് പ്രധാനമന്ത്രിയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം നിർത്തി എന്നുള്ളതാണ്. എന്നാൽ മറ്റുള്ള രാജ്യങ്ങളൊക്കെ പ്രവാസികളെ നാട്ടിലേക്ക് പറഞ്ഞയക്കാൻ അവരെന്നേ തയ്യാറാണ്. ഇന്നടക്കം UAE വിദേശകാര്യ വക്താവ് ഇന്ത്യയിലുള്ള അദ്ദേഹം പറഞ്ഞത് പ്രവാസികളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ അല്ലെങ്കിൽ അവരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് എല്ലാ രാജ്യക്കാരും പറയുമ്പോൾ ഇന്ത്യ ഒരിക്കലും അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ കൂട്ടാക്കാത്ത രൂപത്തിലേക്ക് പുറം തിരിഞ്ഞു നിൽക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതാണ്. അവരും ഈ മണ്ണിൻ്റെ മക്കളാണ്, ഇന്ത്യയിലെ പൗരന്മാരാണ്, ഈ നാടിൻ്റെ മക്കളാണ്. പക്ഷേ അവരുടെ സമ്പാദ്യവും അവരുടെ വിയർപ്പും അവരുടെ കഠിനാധ്വാനവും ഒക്കെ അത് മാത്രം മതി, പക്ഷേ അവരെ വേണ്ട എന്നുള്ള ഈ നിലപാട് ശരിയല്ല എന്നുള്ളതാണ്. ഭരിക്കുന്ന പാർട്ടിയാണെങ്കിലും പ്രതിപക്ഷമാണെങ്കിലും ഇനി അതല്ല ആരാണെങ്കിലും നിങ്ങൾക്കൊക്കെ നിങ്ങൾ പറയുന്ന രൂപത്തിൽ കൊടി പിടിക്കാനും നിങ്ങൾ പറയുന്ന പാർട്ടി ഫണ്ടുകളിലേക്ക് ഫണ്ട് തരാനും നിങ്ങൾ പറയുന്ന പാർട്ടി ആഫീസുകൾ കെട്ടിപ്പൊക്കാനൊക്കെ ഈ പറയുന്ന ആളുകളുടെ അധ്വാനത്തിൻ്റെ വിയർപ്പിൻ്റെ വിഹിതം എത്തിയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ മറക്കാതിരിക്കുന്നത് നല്ലതാണ്. ഈ കൊറോണ നാളെപ്പോവും, യാതൊരു ഒരിക്കലും ഇതിങ്ങനെ നിൽക്കൂല. കൊറോണയൊക്കെ മാറിപ്പോവും, ജീവിച്ചിരിക്കുന്ന ആളുകളൊക്കെ ബാക്കിയുണ്ടാവും. പക്ഷേ ജീവനോടെ ഇരിക്കുന്ന ആളുകൾ, എല്ലാം കണ്ടവർ, എല്ലാം കേട്ടവർ നാളെ നിങ്ങളെക്കുറിച്ച് വിലയിടും എന്ന് മാത്രമല്ല, കൃത്യമായിട്ട് ചോദിക്കേണ്ട സമയത്ത് ചോദിക്കാനും അത് പറയാനും ഈ പറഞ്ഞ ആളുകൾ തയ്യാറാവും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവും വേണ്ട. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രൂപത്തിൽ നോക്കിക്കോ, നിങ്ങൾ ചിന്തിക്കുന്നതൊക്കെ എന്താണ് എന്ന് പലർക്കും മനസ്സിലാവുന്നുണ്ട്. പ്രവാസ ലോകത്ത് ഏറ്റവും കൂടുതൽ ആരാണ്,
അതുകൊണ്ട് തന്നെ ഓരൊക്കെ അവിടെ കിടന്നിങ്ങനെ ചത്തു വെക്കോട്ടെ മരിച്ചു വെക്കോട്ടെ എന്നുള്ള രീതിക്കൊക്കെയാണ് മനസ്സിനകത്തെങ്കിൽ, ഒരു പക്ഷേ ആ ഇരിക്കുന്ന ആളുകളിൽ 90% വിശ്വാസികളാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഈ ഭൂമിയിലെ മരണം എന്ന് പറയുന്നത് പരലോകത്തെ ജീവിതമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവൻ അതിനെയൊക്കെ ആ രൂപത്തിൽ തന്നെ തരണം ചെയ്യും എന്നുള്ളതിൽ യാതൊരു വിധ സംശയവുമില്ല. വേദനിക്കുമ്പോൾ കരയാത്തവരില്ല അല്ലേ? വേദന വരുമ്പോൾ കരഞ്ഞു പോവും, അത് സ്വാഭാവികമാണ്. എന്ന് വെച്ച് ആ കരച്ചിൽ അത് പ്രാണൻ തിരിച്ചെടുക്കാൻ വേണ്ടിയുള്ള കരച്ചിലോ അതല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ കൈ നീട്ടിയിട്ടുള്ള കരച്ചിലോ അല്ല. മനുഷ്യന്റെ ശരീരത്തിലൊക്കെ വേദന എന്ന് പറയുന്ന ആ ഒരു സാധനം പടച്ചം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പിച്ചുമ്പോൾ, ഒന്ന് നുള്ളുമ്പോൾ, ഒന്ന് വരയുമ്പോൾ, ഒന്ന് വെട്ടുമ്പോൾ അവനത് വേദനിക്കും. അതിനേക്കാൾ അപ്പുറത്തേക്ക് മനസ്സുകൊണ്ട്, വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഉള്ളിലൊരു സാധനമുണ്ട് മനസ്സ്, അതിനും വേദനിക്കും. ആ വേദന ഉണ്ടാവുന്നവനാണ് മനുഷ്യൻ എന്നുള്ളത്. അത്തരത്തിലുള്ള മനുഷ്യൻ വേദനിക്കും, ആ വേദനിക്കുമ്പോൾ അവൻ കരയും. ആ കരച്ചിലൊരിക്കലും നിങ്ങളുടെയൊക്കെ ഔദാര്യത്തിന് വേണ്ടി നിങ്ങളുടെ മുന്നിൽ കൈനീട്ടിക്കൊണ്ട് കീണപേക്ഷിച്ച് കരയുകയാണ് എന്ന് നിങ്ങളെ തെറ്റിദ്ധരിക്കണ്ട. മറിച്ച് അത് വേദന കൊണ്ട് മാത്രം കരയുന്നതാണ്. പക്ഷേ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ വേദന ഒരു പ്രശ്നമല്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു നല്ല തീരുമാനമെടുക്കും. കേരള ഗവൺമെന്റിന് ഫ്ലൈറ്റിന്റെ കാര്യത്തിൽ കൺട്രോൾ ഇല്ല. എന്ത് സംഭവം? കേരള ഗവൺമെന്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല സഹോദര. ഓരോ സ്റ്റേറ്റും അവരവരുടെ തീരുമാനങ്ങൾ ഇന്ന് പ്രധാനമന്ത്രിയെ വിളിച്ചറിയിച്ചു. ഇനി തീരുമാനിക്കേണ്ടത് കേന്ദ്രമാണ് എന്നുള്ളതാണ്. കേന്ദ്രമാണ് എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോ നമുക്ക് വളരെ, ഇപ്പൊ കേരളത്തെ സംബന്ധിച്ചോളം നമുക്കറിയാം, അതിഥി തൊഴിലാളികൾ അല്ലേ, അന്യസംസ്ഥാന തൊഴിലാളികൾ 300,000 മുകളിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ നമ്മുടെ കേരളത്തിൽ ഉണ്ട് എന്നാണ് കണക്ക്. നേരെ മറിച്ച് പ്രവാസികളാണെങ്കിൽ അത്ര തന്നെയാണ് വിദേശ രാജ്യങ്ങളിൽ കേരളത്തിൽ നിന്നുള്ള ആളുകളും ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ അതിനേക്കാളും കുറച്ച് കൂടുതൽ ഉണ്ടാവുമായിരിക്കും. ഈ പറയുന്ന അതിഥി തൊഴിലാളികളെ അവരവരുടെ നാട്ടിലേക്ക് വിട്ടുകഴിഞ്ഞാൽ തന്നെ വരാനിരിക്കുന്ന പ്രവാസികളെ സ്വീകരിച്ച് അവർക്ക് വേണ്ട സംരക്ഷണം ഉറപ്പുവരുത്താൻ നമ്മളെ കൊണ്ട് സാധിക്കും. അവർക്ക് വേണ്ടി ഒന്നും കൊടുക്കണ്ട, അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. കൊറോണയെ സംബന്ധിച്ചിടത്തോളം നല്ല അറിവും അതുപോലെ തന്നെ കൊറോണ എങ്ങനെ വരും, ഏത് രീതിയിൽ വരും എന്നുള്ളതിനെ കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് അറിയുന്ന പ്രവാസികൾ തന്നെയാണ് നിങ്ങളെ തുറന്നു കൊടുക്കുകയാണെങ്കിൽ നാട്ടിലേക്ക് വരാനിരിക്കുന്ന ആളുകൾ. അതുകൊണ്ട് തന്നെ ക്വാറന്റൈൻ പീരീഡിലേക്ക് പ്രവേശിക്കുന്ന ഓരോ പ്രവാസിയും 28 ദിവസവും അവൻ അവൻ്റെ വീട്ടിൽ തന്നെ ഇരിക്കും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവും വേണ്ട. അവൻ അവൻ്റെ വീട്ടിൽ തന്നെ ഇരിക്കും, അതിലൊരു സംശയവും വേണ്ട. കൃത്യമായിട്ട് അവൻ അവൻ്റെ ചികിത്സയോ അതല്ലെങ്കിൽ ക്വാറന്റൈൻ പീരീഡോ അവൻ കൃത്യമായി പൂർത്തീകരിച്ചിട്ടേ പുറത്തേക്ക് വരുള്ളൂ. പക്ഷേ അതിന് കേരള ഗവൺമെന്റ് തയ്യാറായി നിൽക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. കേരള ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം 1% പോലും കുറ്റം പറയാനില്ല എന്നുള്ളത് തന്നെയാണ്. 100%, 101% അവരവരുടെ പ്രവർത്തനത്തിന്റെ മികവോടുകൂടി തന്നെ നിൽക്കുന്ന ഒരു ഗവൺമെന്റ് ആയിട്ട് തന്നെയാണ് കേരള ഗവൺമെന്റ്. അതായത് ഞാനും നിങ്ങളും മനസ്സിൽ ആഗ്രഹിക്കുന്നത് എന്താണോ ആഗ്രഹിക്കുന്ന കാര്യം പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞും പ്രവർത്തിച്ചു നിൽക്കുന്ന കേരള ഗവൺമെന്റിനെ കുറിച്ച് കുറ്റം പറയാനില്ല എന്നുള്ളത് തന്നെയാണ്. ഇന്ന് മുഖ്യമന്ത്രിയുടെ പ്രസ്താവന തന്നെ ഓരോ പ്രവാസിയും ഓരോ കേരളത്തിലെ ജനങ്ങളും മനസ്സിൽ ചിന്തിക്കുന്നത് എന്താണോ ആ ചിന്തിക്കുന്ന കാര്യങ്ങളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്രത്തെ പ്രധാനമന്ത്രിയോട് ഇന്ന് വീഡിയോ കോൺഫറൻസിലൂടെ ആവശ്യപ്പെട്ട കാര്യങ്ങളൊക്കെ, കേന്ദ്രത്തോട് കേരളം പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷെ എന്നിട്ട് പോലും കൃത്യമായ ഒരു നിലപാടെടുക്കാതെ അല്ലെങ്കിൽ ഒരു തീരുമാനമെടുക്കാതെ ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ അത് ഇന്ത്യയിലെ ജനങ്ങളോട്, പ്രവാസികളായിട്ടുള്ള ഇന്ത്യക്കാരോട് കാണിക്കുന്ന അവഗണനയാണ്, നീതി നിഷേധമാണ് എന്നുള്ളതിൽ യാതൊരു വിധ സംശയവും വേണ്ട. ഞാൻ ഇന്നൊരു വോയിസ് ഞങ്ങൾ കേൾപ്പിച്ചുതരാം. ഒരു KMCC ഒരു നേതാവ്, ഒരു പ്രായമുള്ള ഒരാൾ, എനിക്ക് അദ്ദേഹത്തിൻ്റെ പേര് എനിക്ക് മറന്നുപോയി, ഞാനത് മറന്നുപോയി. അദ്ദേഹം പറയുന്ന ഒരു വാക്കുകൾ നിങ്ങളെല്ലാവരും കേൾക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, ഞാൻ അഷ്റഫാണ്, കോഴിക്കോട്. ഞാനിപ്പം കീച്ചേരി ഉസ്താദിൻ്റെ വോയിസും എല്ലാവരുടെ വോയിസും കാര്യങ്ങളും കേട്ടു. വല്ലാത്ത ഒരു പരീക്ഷണ ഘട്ടത്തിലാണ് പടച്ചം നമ്മളിപ്പം കൊണ്ടെത്തിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് പ്രവാസികൾ, നാട്ടിലെ വാർത്ത കേൾക്കുമ്പോൾ നാട്ടിൽ രോഗവ്യാപനം തടയുന്നുണ്ട്, കേരളം രക്ഷപ്പെടുന്നുണ്ട് എന്നൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, വളരെ റാഹത്ത് അതിലുണ്ട്. പക്ഷേ പ്രവാസ ലോകത്തിലുള്ള ഞങ്ങൾ വല്ലാത്ത ദുരിതക്കയത്തിലാണ്, വല്ലാത്ത ദുരിതക്കയത്തിലാണ്. കാരണം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ എന്നും നന്മക്കൊപ്പം മാത്രമേ നിന്നിട്ടുള്ളൂ. എന്നിട്ടും നമുക്ക് വല്ലാത്ത പരീക്ഷണമാണ് ഇപ്പം നേരിടേണ്ടി വന്നത്. ഇൻഷാല്ലാ ഈ പരീക്ഷണത്തിൽ വിജയിക്കാൻ എല്ലാവരും ഒന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
ഇന്നലെ വരെ മാന്യമായിട്ട് വളരെ നല്ലതിൽ ജീവിച്ചു പോയ ആളുകളൊക്കെ ഇന്ന് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി വല്ലാതെ വേവലാതിപ്പെടുന്ന ഒരു ചുറ്റുപാടാണുള്ളത്. ഞാനൊക്കെ ചില സംഘടനകളുടെ റിലീഫ് സംബന്ധമായ പ്രവർത്തനമായിട്ട് ഇത്തരം ക്യാമ്പുകളും ആളുകളായിട്ട് ബന്ധപ്പെടുമ്പോൾ നെഞ്ച് പൊട്ടുകയാണ്, നെഞ്ച് പൊട്ടുന്നു. സത്യം പറഞ്ഞ വെറുതെ പറയല്ല, ഉടു തുണിക്കും മറുതുണി ഇല്ലാതെ ഒരു ബോട്ടിൽ വെള്ളത്തിന് വേണ്ടിയിട്ട്, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ആരാണ് ക്യൂ നിൽക്കുന്നത്, ആരാണ് കാത്തു നിൽക്കുന്നതെന്നറിയോ? ഇന്നലെ വരെ സുഖത്തോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിച്ച കുടുംബങ്ങളോടൊത്ത് മക്കളോടൊത്ത് ഇവിടെ കഴിയുന്ന നല്ല നിലയിൽ ജീവിച്ചു പോയ നല്ല നിലയിലുള്ള ആളുകളാണ് ഇന്ന് ഈ രൂപത്തിലേക്കായിരിക്കുന്നത്. പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ആരുമായിട്ട് ബന്ധപ്പെടാൻ പറ്റുന്നില്ല, വല്ലാത്ത ചുറ്റുപാട്. ഗൾഫ് രാജ്യത്താണെങ്കിൽ നിങ്ങൾക്കറിയാം രോഗവ്യാപനം കൂടി വരികയാണ്. നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഓരോ നാടിനും അതിൻ്റെതായ നിയമവ്യവസ്ഥകളും അതിൻ്റെതായ കാര്യങ്ങളും വശങ്ങളൊക്കെ ഉണ്ട്. എല്ലാ കാര്യവും ഇപ്പോൾ വാട്സപ്പിൽ കൂടെ തുറന്ന് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും ഭരണാധികാരികൾ വേണ്ട വിധത്തിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു ലിമിറ്റുണ്ട്. എന്ന് വെച്ചാൽ ഇവിടെ കംപ്ലീറ്റ് നാട്ടിലെ പോലെ ലോക്ക്ഡൗൺ ഇല്ല. ഒരു റൂമിൽ ഇവിടെ താമസിക്കുന്ന 10-ഉം 12-ഉം ആളുകളാണ്. ഇതിൽ തന്നെ കുറേ ആളുകൾ ജോലിയൊന്നും ഇല്ലാതെ റൂമിലിരിക്കുന്നു. 1-ഓ 2-ഓ ആളുകൾ ജോലി ഇപ്പം അത് കുറേ ഉണ്ട്. അതൊരു പ്രവാസിയുടെ സങ്കടമാണ്. കരഞ്ഞുകൊണ്ട് അദ്ദേഹം വിട്ട ഒരു വോയിസാണത്. ഓരോ പ്രവാസിയും അവിടെ അത്രമേൽ പ്രയാസം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഭക്ഷണത്തിന് വേണ്ടി യൂസഫ് പാലക്കൽ, വലൈക്കും സ്സലാം യൂസുഖ, ഭക്ഷണത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്നുണ്ട്, മരുന്നിന് വേണ്ടി ബുദ്ധിമുട്ടുന്നുണ്ട്. അതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ചില മാന്യന്മാരൊക്കെ ഇതിനകത്തേക്ക് കയറി വന്നിട്ട് പറയും പ്രവാസ ലോകത്ത് അങ്ങനെ ഒരു പ്രശ്നേ ഇല്ല ഫിറോസെ എന്ന് പറയാറുണ്ട്. തിന്നാനുള്ളതൊക്കെ 1-2 മാസത്തേക്ക് സ്റ്റോക്ക് ചെയ്ത് വീട്ടിനകത്തേക്ക് കയറ്റിയിട്ട് കുട്ടികളും മക്കളൊക്കെ ആയിട്ട് സുഖിച്ച് ജീവിക്കുന്ന കുറേ എന്താ പറയുക, ഈ അന്യഗ്രഹ ജീവികളെ പോലെയുള്ള കുറേ സാധനങ്ങൾ ഓമാർക്കൊക്കെ ഒരു പക്ഷേ സുഖമായിരിക്കാം. പക്ഷെ പ്രവാസ ലോകത്ത് ഇതുപോലെ വേദനിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത്തരം ആളുകളുടെ പ്രയാസങ്ങളാണ്, അതിലൊരാളുടെ പ്രയാസമാണ് ഞാനിപ്പോൾ കേൾപ്പിച്ചത്. പല ഭാഗത്തും ഈ കൊറോണ രോഗം ഇങ്ങനെ പടർന്നു പിടിച്ച് ഒന്ന് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. പ്രവാസ ലോകത്തേക്ക് ഇപ്പോൾ വിസിറ്റിന് പോയ ആളുകളാണ് കൂടുതലും. നമുക്കറിയാം UAE-യിലൊക്കെ വിസിറ്റിംഗ് വിസ എടുത്ത് ജോലിക്ക് പോയ ആളുകളുണ്ട്. UAE-യിലേക്ക് മാത്രമല്ല, പല ഭാഗങ്ങളിലേക്കും വിസിറ്റിംഗ് വിസ എടുത്ത് ജോലിക്ക് പോയ ആളുകൾ അവരുടെ കൂട്ടുകാരുടെ റൂമിലോ അതല്ലെങ്കിൽ കമ്പനി കൊടുക്കുന്ന ഏതെങ്കിലും സൗകര്യങ്ങളിലോ താമസിക്കുമ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ ഭക്ഷണത്തിന് വഴിയില്ലാതെ റൂമിൻ്റെ റെൻ്റ് പോലും കൊടുക്കാൻ കഴിയാതെ ഇനി എങ്ങനെ എന്ന് ആലോചിക്കുന്ന സ്ഥിതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. മാനസികമായി തകർന്നു പോയാൽ ജീവിതം അവസാനിപ്പിക്കാൻ വരെ ഇത്തരം ആളുകൾ തയ്യാറാവും എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ഒരുപാട് ആളുകൾ, കുടുംബത്തോടെ താമസിക്കുന്ന ആളുകൾ ജോലി ഇല്ലാത്തതിൻ്റെ കാരണം കൊണ്ട് തന്നെ 1,500-2,000 രൂപയാണ് റൂം റെൻ്റ് കൊടുക്കേണ്ടി വരുന്നത്. ഈ റൂം റെൻ്റ് അവിടെ നിന്ന് എടുത്തു കൊടുക്കാനാണ്. അവിടുത്തെ 2,000 എന്ന് പറയുമ്പോൾ 40,000 രൂപയോളം ആയി എന്നുള്ളതാണ്. ഈ സുബൈർ പാറയിൽ ഇത് ഏതാ ഈ ഊള? അപ്പോൾ ഈ 2,000 രൂപ വരെ അവിടുത്തെ വാടക കൊടുക്കണം എന്ന് പറയുമ്പോൾ 40,000 രൂപയാണ് നാട്ടിലെ. ആ 2,000 രൂപ കൊടുക്കണമെങ്കിൽ അവർക്ക് ആ ഒരു മാസത്തെ ജോലി ചെയ്താലേ അത് കൊടുക്കാൻ സാധിക്കുള്ളൂ. റൂം ആരുടെ പേരിലാണോ, ഫ്ലാറ്റ് ആരുടെ പേരിൽ, അവർ അതിൻ്റെ വാടക പോലും വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്ത ഒരു സാഹചര്യം വരുമ്പോൾ, വാടക കൊടുക്കാൻ വഴിയില്ലാത്തൊരു സാഹചര്യം വരുമ്പോൾ, ഭക്ഷണത്തിന് വേണ്ടി മറ്റുള്ളവൻ്റെ മുന്നിൽ കൈനീട്ടേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ, അത്രത്തോളം ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരു പ്രവാസിയുടെ അവസ്ഥയാണ്. പ്രായമായ ആളുകൾ, ഗർഭിണിയായിട്ടുള്ള ആളുകൾ, അതല്ലെങ്കിൽ ഭർത്താക്കന്മാരെ കാണാൻ വേണ്ടി കുട്ടികളുമൊത്ത് പ്രവാസ ലോകത്തേക്ക് അവരെ കാണാൻ വേണ്ടി വിസിറ്റിംഗ് വിസ എടുത്ത് പോയ ആളുകൾ, ഇങ്ങനെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അത്തരം ആളുകളെ നാട്ടിലെത്തിക്കാനുള്ള ഒരു സംവിധാനം കേന്ദ്രം ഇടപെട്ട് ചെയ്യണം എന്നതാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. മുഴുവൻ പ്രവാസികളും കേരളത്തിലേക്ക് വരില്ല. നിങ്ങൾ ചിന്തിക്കുന്നത് ആ രൂപത്തിലാണ്. മുഴുവൻ പ്രവാസികളും കേരളത്തിലേക്ക്, അല്ലെങ്കിൽ മുഴുവൻ പ്രവാസികളും ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇന്ത്യ ഉൾക്കൊള്ളാൻ സാധിക്കുക എന്നാ ചോദിക്കും. ഇവർ ചോദിക്കുന്നത് ഇന്ത്യൻ പൗരന്മാരാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിലേക്ക് വരണം എന്ന് പറയുന്നത് ഇന്ത്യൻ പൗരന്മാരാണ്, അല്ലാതെ മറ്റു വിദേശികളെയല്ല ഇന്ത്യയിലേക്ക് വിളിക്കാൻ വേണ്ടി. ഇന്ത്യ ഉൾക്കൊള്ളേണ്ടി വരും എന്നുള്ളത് തന്നെയാണ്, ഉൾക്കൊള്ളണം. ഇന്ത്യൻ പൗരന്മാര് വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾ അവനവന്റെ നാട്ടിലേക്ക് വരണം എന്ന് പറയുമ്പോൾ അവരെ എങ്ങനെ ഉൾക്കൊള്ളും എന്ന് ചോദിക്കുന്നതിലല്ല, മറിച്ച് അവരെ ഉൾക്കൊള്ളാനും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും തയ്യാറാവണം എന്നുള്ളതാണ്. അതല്ലാതെ എങ്ങനെയാണ് ഇതിന് ഉൾക്കൊള്ളുക എന്ന് ചോദിക്കുന്നതൊക്കെ അതൊക്കെ വേറെ രീതിക്കുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഇതിനകത്ത് മുഴുവൻ പ്രവാസികളും ഇപ്പോൾ അങ്ങനെയേ കയറി ഇങ്ങോട്ട് വരും എന്നുള്ളതല്ല.
50% പ്രവാസികൾ ഇങ്ങോട്ട് കയറി വരും. വിസിറ്റിംഗ് വിസയ്ക്ക് പോയ ആളുകൾ കയറി വരും. ഗർഭിണികളായ സ്ത്രീകൾ ഉണ്ടെങ്കിൽ നാട്ടിലേക്ക് കയറ്റിവിടും. ഫാമിലിയും ഒത്തു ജീവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരവരുടെ ഭാര്യയെയും മക്കളെയും കയറ്റിവിടും. അതുപോലെ തന്നെ അത്തരത്തിലുള്ള ആളുകൾ കയറി വരും. എല്ലാവർക്കും വരാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പലരും കമ്പനി വിസയിലും സ്പോൺസർഷിപ്പ് വിസയിലും പോയ ആളുകളാണ്. അത്തരം ആളുകൾക്ക് അവരുടെ ഓണേഴ്സ് വിട്ടാൽ മാത്രമേ അവർക്ക് വരാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് എല്ലാ പ്രവാസികളും കട്ടിക്ക് കയറി വരില്ല. ഘട്ടം ഘട്ടമായിട്ട് പ്രവാസികളെ നാട്ടിലേക്ക് വരുള്ളൂ. അതുപോലെ തന്നെ വരുന്നത് 10 ലക്ഷം 20 ലക്ഷം പ്രവാസികളാണെങ്കിലും ഒരൊറ്റ ഫ്ലൈറ്റിലല്ല ഇവരെല്ലാവരും കൂടി വരിക. നിങ്ങളൊരു കാര്യം ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഓരോ ദിവസങ്ങളിലായിട്ടാണ് കുറേശ്ശെ കുറേശ്ശെ പ്രവാസികളായിട്ടാണ് ഇങ്ങോട്ടേക്ക് വരിക. അതല്ലാതെ പ്രവാസ ലോകത്തുള്ള മുഴുവൻ ആളുകളും ഒരൊറ്റ ദിവസം ഒന്നിച്ച് ഒരു ഫ്ലൈറ്റിൽ അങ്ങോട്ട് കയറി അല്ലെങ്കിൽ കുറെ ഫ്ലൈറ്റിനകത്ത് കയറിയിട്ട് എയർപോർട്ടിൽ വന്നിറങ്ങൂല. ആ പ്രവാസ ലോകത്തുള്ള മുഴുവൻ പ്രവാസികളും ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ ചുരുങ്ങിയത് 20-25 ദിവസമാവും. അതായത് ആദ്യത്തെ ഒരു ദിവസം വരുന്ന ആളുകളെ ക്വാറന്റൈനിലേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ, രണ്ടാമത്തെ ദിവസം വരുന്ന ആളുകളെ രണ്ടാമത്തേലേക്ക് പ്രവേശിക്കുമ്പോൾ, അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വരുമ്പോൾ എല്ലാം ക്ലിയർ ചെയ്ത് പോകും എന്നുള്ളതാണ്. ഓരോ ദിവസം അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആളുകളായിട്ടാണ് വരിക. ഒറ്റ ദിവസം ലക്ഷക്കണക്കിന് ആളുകൾ വരില്ല. അത് മാത്രമല്ല, മുഴുവൻ പ്രവാസികളും വരില്ല എന്നുള്ളത് തന്നെയാണ്. നിലവിൽ അവിടെ നല്ല രീതിക്ക് നിൽക്കുന്ന ആളുകളോ അല്ലെങ്കിൽ സൗകര്യങ്ങളുള്ള ആളുകളോ അല്ലെങ്കിൽ ചികിത്സ കിട്ടും എന്നുറപ്പുള്ള ആളുകളോ രോഗികളായിട്ടുള്ള ആളുകളോ അവരവരുടെ നാട്ടിലും അവരവരുടെ പ്രവാസ ലോകത്ത് അവരുടെ റൂമിനകത്ത് അവർ ആശുപത്രിക്കകത്ത് അവരിരിക്കും. അതല്ലാത്ത ആളുകൾക്ക് വരാനുള്ള സൗകര്യമാണ് ആവശ്യപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എത്ര സിമ്പിളായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതാണ്. ഇതങ്ങനെ തലമുണ്ടാക്കി ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല. പ്രവാസികളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് അവരെ ക്വാറന്റൈനിലേക്ക് പ്രവേശിപ്പിച്ച് അവർക്ക് ചികിത്സാ സൗകര്യങ്ങൾ കൊടുക്കണം എന്ന് പറയുന്നത് അങ്ങനെ തലമുണ്ടാക്കി ആലോചിക്കേണ്ട ഒരു വിഷയമൊന്നുമല്ല. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യത്തെയാണ് നിങ്ങളിങ്ങനെ ആലോചിക്കട്ടെ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങനെ നീട്ടി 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 നിങ്ങൾ കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ കളിയും അല്ലെങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയ വീക്ഷണങ്ങളൊക്കെ നിങ്ങൾ ഇപ്പോൾ ഒന്ന് മാറ്റിവെക്കണം. എന്നിട്ട് ഈ പ്രിയപ്പെട്ടവരെ ജാതിയും മതവും ഒന്നും നോക്കാതെ ഈ പ്രവാസികളായ ആളുകളെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള ഒരു സൗകര്യം ചെയ്യണം എന്നുള്ളത് ഒരു അപേക്ഷയാണ്. അത് ഈ ഗവൺമെന്റിനോട്, കേന്ദ്ര ഗവൺമെന്റിനോട്, കേരള ഗവൺമെന്റിനോട്, ഈ ആരോടായിക്കോട്ടെ, ഇവിടെയുള്ള ഈ MP മാരോട് MLA മാരോടൊക്കെ ഒരു അപേക്ഷയാണ്. നിങ്ങളൊക്കെ ഈ പ്രവാസികൾക്ക് വേണ്ടി ശബ്ദിക്കണം. എല്ലാ MPമാരും അവരവരുടെ ശബ്ദം പുറത്തേക്ക് വരട്ടെ. ഈ MPമാരും MLA മാരും മന്ത്രിമാരും എല്ലാവരും ഈ പ്രവാസികൾക്ക് വേണ്ടി നിങ്ങളുടെ ശബ്ദങ്ങളൊക്കെ പുറത്തേക്ക് വരട്ടെ. മുഖ്യമന്ത്രി മാത്രമാണ് എല്ലാ ദിവസവും ഇങ്ങനെ മീഡിയയിൽ വന്നിരുന്നിട്ട് പ്രവാസികളുടെ കാര്യങ്ങൾ പറയുന്നത്, വേറെ ആരും പറഞ്ഞു കേൾക്കുന്നില്ല. അതുപോലെ തന്നെ ഞാനിപ്പോൾ വേറെ ആരും എന്ന് പറയുമ്പോൾ അങ്ങനെ നിങ്ങൾ ഇതാക്കണ്ട, ഒരാളും ഇല്ലല്ലോ എന്ന് കേൾക്കണ്ട. ഇന്നിപ്പോൾ ഹൈദരലി തങ്ങളും അതുപോലെ തന്നെ കുഞ്ഞാലുട്ടി സാഹിബും അങ്ങനെയുള്ള ആളുകളുടെയും ഞാൻ കേട്ടു. ഇനിയിപ്പോൾ ഇതെന്താ ഇങ്ങനെ ഒരാളുടേത് മാത്രം എന്ന് പറഞ്ഞു എന്ന് പറയണ്ട. അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിൻ്റെയും കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എല്ലാവരും ഒരൊറ്റ സ്വരത്തിൽ ഇതിനു വേണ്ടിയിട്ട് പ്രതിഷേധം അറിയിക്കണം എന്നുള്ളതാണ്. ആ പ്രതിഷേധത്തിലൂടെയെങ്കിലും അവരെ നാട്ടിലേക്ക് എത്തിക്കണം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വരുന്ന മുഴുവൻ പ്രവാസികളെയും ക്വാറന്റൈനിൽ പ്രവേശിപ്പിക്കാനുള്ള എല്ലാ സജ്ജീകരണത്തോടുകൂടി തന്നെയാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. കേരളത്തിലെ മതസ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പാർട്ടി ഓഫീസുകളാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ കേരളത്തിലെ നന്മയുള്ള മനസ്സുകളുടെ ഹോട്ടലുകൾ, അതുപോലെ തന്നെ എല്ലാം ഓഡിറ്റോറിയങ്ങൾ എല്ലാം ഇതിനു വേണ്ടി തുറന്നു കൊടുക്കാൻ തയ്യാറാണ് എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന പ്രവാസികളെ മുഴുവൻ ചേർത്ത് പിടിക്കാനും അവർക്ക് സംരക്ഷണം കൊടുക്കാനും യാതൊരുവിധ ബുദ്ധിമുട്ടും ഇവിടെ കാണുന്നില്ല. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിൻ്റെ ഇന്നത്തെ ഭരണത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും നമുക്കൊരു പ്രശ്നമേ അല്ല എന്നുള്ളതാണ്. അവരിങ്ങോട്ട് വന്നാൽ മതി എന്നുള്ളതാണ്. ഇനി കനിയേണ്ടത് കേരളമാണ്. അതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് വിദേശകാര്യം കൈകാര്യം ചെയ്യുന്ന ഒരു സഹമന്ത്രി കൂടി നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ള കാര്യം ബന്ധപ്പെട്ട ആളുകൾ മറക്കരുത്. അതുകൊണ്ട് തന്നെ അവരെ നാട്ടിലെത്തിക്കാനുള്ള സംവിധാനം ചെയ്യണം. അല്ലാത്ത പക്ഷം ഈ രോഗം ഇനിയും മാറും, ദിവസങ്ങളൊക്കെ മാറി വരും. ഇനിയും ഇതൊക്കെ ഉണ്ട്, ഒക്കെ നമുക്ക് കാണേണ്ടതൊക്കെ കാണും. എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രവാസികളോട് പറയാനുള്ളത്, ഇതൊക്കെ ഇങ്ങനെ കളിച്ച് കളിച്ച് പോകും. ഇത് ചിലപ്പോൾ രാഷ്ട്രീയ കളിയായിരിക്കാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. ഇതൊക്കെ ഇരുന്നാലും എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ സുരക്ഷിതരാണ് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. നിങ്ങൾ നിങ്ങളുടെ റൂമിനകത്ത് തന്നെ ഇരിക്കണം. ഈ ബന്ധപ്പെട്ട ആളുകൾ KMCC ഒക്കെ നല്ല വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദുബായിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ ഗവൺമെന്റിനോടൊപ്പം നിന്നുകൊണ്ട് തന്നെ, അതല്ലെങ്കിൽ ഗവൺമെന്റ് KMCC യെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇതുപോലെ തന്നെ KMCC എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ, അതുപോലെ തന്നെ ഇൻകാസ് എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ, അതുപോലെ തന്നെ ഇടതുപക്ഷ സംഘടനകൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ
എല്ലാ സംഘടനകളും വ്യക്തിപരമായിട്ടും അല്ലാതെയൊക്കെ എല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ടുമാണ് നമുക്ക് ഈ ബുദ്ധിമുട്ടൊക്കെ വരുന്നത് എന്നുള്ളതാണ് നമുക്കറിയാം. എന്നാലും അത്തരത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനകളെയൊക്കെ മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. നിങ്ങളുടെ മരുന്നിന് വേണ്ടി, നിങ്ങളുടെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ ഇത്തരം സംഘടനകളെ ഉപയോഗപ്പെടുത്തുക. മാക്സിമം വീടിനകത്തുനിന്ന് ഇറങ്ങാതെ നമുക്ക് ഈ രോഗത്തെ പ്രതിരോധിക്കാനുള്ള ഒരു സൗകര്യം നമുക്ക് ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ ഇവിടെ വന്നാലും ക്വാറന്റൈനിലേക്കാണ് നിങ്ങൾ പ്രവേശിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അത് നിങ്ങളിരിക്കുന്ന ഫ്ളാറ്റിലോ നിങ്ങളിരിക്കുന്ന റൂമിലോ തന്നെ നിങ്ങൾ സുരക്ഷിതമാണ് എന്ന്, സുരക്ഷിതരാണ് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അപ്പോഴും പ്രശ്നം ക്യാമ്പിൽ താമസിക്കുന്ന ആളുകളുടേതാണ്. ഞാനൊക്കെ ഒരുപാട് ക്യാമ്പുകൾ സന്ദർശിച്ചിട്ടുള്ള ആളാണ്. ഒരു ക്യാമ്പിനകത്തൊക്കെ കയറി കഴിഞ്ഞാൽ ഒരു റൂമിനകത്ത് തന്നെ 10-15 ആളുകളാണ് താമസിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ക്യാമ്പിനകത്ത് ഒരാൾക്ക് രോഗം വന്നാൽ അതിനകത്ത് താമസിക്കുന്ന 100 ആളുകൾക്ക് രോഗം വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത് ക്യാമ്പിനകത്ത് പല ആളുകളും താമസിക്കുന്നത് അടുക്കളയിലും അതുപോലെ തന്നെ മറ്റുള്ള ടെറസിന്റെ മുകളിലൊക്കെ ഇവരെ മാറ്റി നിർത്തിയിട്ടാണ് താമസിപ്പിക്കുന്നത് എന്ന് പറയുന്നതിന് കാരണം അസുഖം വന്നിട്ട് ചികിത്സിക്കാൻ വഴിയില്ലാതെ ഇവരെ മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്. അതുകൊണ്ടൊക്കെയാണ് ഈ കേന്ദ്രത്തോടൊക്കെ ഞങ്ങൾ ഇത്രമാത്രം അഭ്യർത്ഥിച്ചു പറയുന്നത്, ദയവ് ചെയ്ത് എങ്ങനെയെങ്കിലും പ്രവാസികളെ നാട്ടിലേക്ക് എത്തിക്കണം എന്നുള്ളത്. കാരണം കുറച്ചാളുകൾ വന്നു കഴിഞ്ഞാൽ ബാക്കി അവിടെയുള്ള ആളുകൾക്ക് ഒന്ന് ആയാസത്തോടുകൂടി ഒന്ന് ഇരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇത് തിങ്ങി നിറഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ നിന്നും പകുതി ആളുകളെങ്കിലും പ്രവാസ ലോകത്ത് നിന്ന് നാട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ ബാക്കിയുള്ള പകുതി ആളുകൾക്കെങ്കിലും സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കാൻ സാധിക്കും. അപ്പോൾ അതിനുള്ള ഒരു സൗകര്യം ചെയ്യണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. വേറെന്താ, ഓക്കെ, ഇത്രയൊക്കെയുള്ളൂ കാര്യങ്ങൾ. ഞാൻ ഇന്നത്തെ ആ ന്യൂസ് ചാനലിലെ ഇവരുടെയൊക്കെ ഇന്റർവ്യൂ ഇവരുടെയൊക്കെ കാണിച്ചുകൂട്ടലൊക്കെ കണ്ടപ്പോൾ അതൊരു വല്ലാത്തൊരു വിഷമം തോന്നി മനസ്സിലേക്ക്. കാരണം എല്ലാവർക്കും എല്ലാവരെയും വേണം. ആവശ്യങ്ങൾ വരുമ്പോൾ എല്ലാവർക്കും എല്ലാവരെയും വേണം. ആവശ്യം കഴിഞ്ഞാൽ പിന്നെ ചണ്ടിയ ഈ മറ്റേ എന്താ പറയുക, നമ്മൾ ഈ കരിപ്പ് പിഴിയുന്ന പോലെ നീരെടുത്തു കഴിഞ്ഞാൽ വലിച്ചെറിയുന്ന ചണ്ടിയായിട്ട് മാത്രം പ്രവാസികളെ കാണുന്ന ഒരവസ്ഥയിലേക്ക് പോകുമ്പോൾ അത് വല്ലാത്തൊരു വിഷമം തോന്നുന്നുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രവാസികൾ അവർ നട്ടല് തന്നെയാണ്, അതിൽ യാതൊരുവിധ സംശയവുമുണ്ട് ആ കാര്യത്തിൽ. ഇന്ന് കാണുന്ന വികസനങ്ങളൊക്കെ പ്രവാസികളുടെ ഉയർപ്പുകൊണ്ടുണ്ടാക്കിയത് തന്നെയാണ്. ഇതിങ്ങനെ വാദോരാതെ പറയുകയും ചെയ്യുക, എന്നിട്ട് ഈ പാവങ്ങൾ അവിടെ കിടന്ന് ഇങ്ങനെ അനുഭവിക്കുക. ഇനി അതൊന്നും അല്ലെങ്കിൽ അവിടെ അവർക്ക് സൗകര്യം ചെയ്തു കൊടുത്താലോ, അതിനുള്ള വഴി ഉണ്ടാക്കാമല്ലോ. ഇങ്ങോട്ടേക്ക് വരുന്നില്ലെങ്കിൽ അവിടെ സൗകര്യം ചെയ്തു കൊടുക്കണം, നമുക്ക് ഇടപെടാലോ. കേരളത്തിന് ഇടപെടാം, കേന്ദ്രത്തിന് ഇടപെടാം, ആ രാജ്യത്ത് അവർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ഭക്ഷണത്തിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക, ചികിത്സയ്ക്കുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. എത്രയെത്ര മലയാളികളുടെ ആശുപത്രികളുണ്ട്, ഇന്ത്യക്കാരുടെ ആശുപത്രികളുണ്ട്, ഹോട്ടലുകളുണ്ട്, ഇതിനകത്തേക്കൊക്കെ ഇവർക്ക് ഇതിനുള്ള സൗകര്യങ്ങൾ ചെയ്യാലോ. അപ്പോൾ വഴികൾ ഇഷ്ടം പോലെ ഉണ്ട്. സഹായിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ചേർത്ത് പിടിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ വിശാലമായിട്ട് വഴികൾ ഇങ്ങനെ തുറന്നു കിടക്കുന്നുണ്ട്. പക്ഷേ ആ വഴികളിലൂടെയൊന്നും യാത്ര ചെയ്യാതെ ഒരൊറ്റയടിക്ക് ഇങ്ങനെ കണ്ണടച്ച് ഇരുട്ടാക്കി പിടിച്ചു കഴിഞ്ഞാൽ പിന്നൊന്നും പറയാനില്ലല്ലോ എന്നുള്ളതാണ്. കാരണം പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഇവിടെ വോട്ടില്ല, ഇവിടെ വോട്ടിനാണ് വില എന്നുള്ളതാണ്. നിങ്ങൾക്ക് വോട്ടില്ലാത്തതാണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം, മനസ്സിലായിട്ടുണ്ടാവും. അതെ, അഷ്റഫ് കോലോത്ത്, സംഭവം അതന്നെയാണ്. ഓരോ പ്രവാസിയും തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തിട്ടൊക്കെയാണ് അവിടെ കാര്യങ്ങൾ നടത്തുന്നത്. ഇല്ലാത്തവർ അങ്ങോട്ട് കൊടുത്തിട്ടും ഉള്ളവർ ഇങ്ങോട്ട് കൊടുത്തിട്ടൊക്കെ ആയിട്ട് ഒരു ഒരു ലെവലിലാണ്. അതിലൊരു കമന്റ് ഉണ്ടേ, ഒരു എന്താണ് ദേവയാനി, നിങ്ങൾ പറയുമ്പോഴേക്കും കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റും, ആലോചിച്ചല്ലേ കാര്യം തീരുമാനിക്കാൻ പറ്റുകയുള്ളൂ. ചില രാജ്യത്ത് നിയന്ത്രണങ്ങൾ ഇല്ലേ, നിയന്ത്രിച്ചില്ലെങ്കിൽ മനുഷ്യരെല്ലാം ചത്തൊടുങ്ങൂലേ എന്നൊക്കെയാ പ്രിയപ്പെട്ട ദേവയാനി ചേച്ചി. ഏകദേശം ഒരു 45 കൊറോണ എന്ന് പറയുന്ന ഈ രോഗം ലോകം മുഴുവൻ ഇങ്ങനെ വിറപ്പിക്കാൻ തുടങ്ങിയിട്ട് ഈ 45 ആലോചിക്കാൻ കഴിയാത്ത ആളുകൾ ഇനി എന്നാണാവോ ആലോചിക്കുന്നത്? എല്ലാം ചത്തുടങ്ങിയതിന് ശേഷം ആലോചിക്കാനാണെങ്കിൽ അങ്ങനൊരു ആലോചന ആവശ്യമില്ല ഇവിടെ. അതായത് ഇവിടെ സൗകര്യം ചെയ്ത് കൊടുക്കാം സി എം പറഞ്ഞതിൽ നമുക്ക് പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എല്ലാ രാഷ്ട്രീയ സംഘടനകളും ഈ ഒരു വിഷയത്തിൽ ഒറ്റക്കെട്ടാണ്. രാഷ്ട്രീയ സംഘടനകളും മതസംഘടനകളും അതല്ലാത്തവരുമൊക്കെ
ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ക്വാറന്റൈനിൽ പ്രവേശിക്കുന്ന ആളുകൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ വേണ്ടി ഇപ്പൊ തന്നെ തയ്യാറായിരിക്കുക. പല പഞ്ചായത്തും മുനിസിപ്പാലിറ്റികളൊക്കെ അവരവരുടേതായിട്ടുള്ള ബിൽഡിങ്ങുകളിലും കെട്ടിടങ്ങളിലൊക്കെ ബെഡും കട്ടിലൊക്കെ ഇട്ട് ഇങ്ങനെ നിരത്തി അങ്ങട്ട് കിട്ടും, എല്ലാം റെഡിയായിരിക്കുക. വന്നിറങ്ങിയതും അങ്ങനെ പിടിച്ചുകൊണ്ട് അവിടെ കൊണ്ട് കിടത്താൻ. ഇതിന്റെ അപ്പുറത്തേക്ക് ഒരു സംസ്ഥാനം ഇനി എങ്ങനെയാണ് ഒരുങ്ങേണ്ടത്? ഒരു സംസ്ഥാനം ഈ ഒരു മഹാമാരിയെ പ്രതിരോധിക്കാൻ വരാനിരിക്കുന്ന പ്രവാസികൾക്ക് വേണ്ടി ഇനി ഇതിന്റെ അപ്പുറത്തേക്ക് എങ്ങനെയാണ് ഒരുങ്ങേണ്ടത്? ഇതിന്റെ അപ്പുറത്തേക്കൊക്കെ ചെയ്തു കഴിഞ്ഞു, ഇനി തീരുമാനിക്കേണ്ടത് കേന്ദ്രമാണ് എന്നുള്ളത് തന്നെയാണ്. അതിൽ യാതൊരുവിധ സംശയവും വേണ്ട.